ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് അഗെയിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടി പോയ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് മീൻ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു പാമ്പ് മീനിനെ മുടിങ്ങനെ ഒരു സീന് കണ്ടു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണണം, എന്നാലാണ് ഈ പാമ്പ് മീനിനെ മുടുങ്ങണ ഫുൾ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ നൈറ്റ് ഫിഷിങ്ങിനൊക്കെ പോകുന്നവർ നല്ലോണം ശ്രദ്ധിക്കണം. ഇതുപോലത്തെ പാമ്പും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവുന്ന ഒരു ടൈമാണ്, മഴയും കാര്യങ്ങളൊക്കെ വന്നാൽ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് പോകുക കേട്ടോ. എന്നാൽ നിങ്ങളെല്ലാവരും വീഡിയോ ഫുൾ കാണുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.